Hi, hello, Namaskaram. Ellavarkkum Choice Properties in a Pudiri video like a Swagadam. Ernakulam Jillayile, Kakkanad aduthu Pukkattupadiyil sthithi cheyyunna, oru 3 bedroom budget veedinte visheshangalanu innathe video. Valiya budget range ulla veedukalum, cheriya budget veedukalum ulpeduthi, nirmanam poorthikarikkunna oru pudhiya villa project aanu njangal innu parichayappeduthunnathu. Kandile constructions nadannukondirikkunna veedukalum ee villayil available aanu. അപ്പോൾ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് എന്തെങ്കിലും ചേഞ്ചസ് അതിൽ വരുത്തണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ വില്ല പ്രൊജക്റ്റ് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ചോയ്സ് പ്രോപ്പർട്ടീസിലെ നമ്പറുമായി ബന്ധപ്പെടുക. നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. കൂടാതെ വ്യത്യസ്തമായ ഇതുപോലുള്ള വീടിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനിൽ ലഭിക്കുവാൻ ചോയ്സ് പ്രോപ്പർട്ടീസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ കൂടി ഇനേബിൾ ചെയ്യുക. ഈ വില്ലയിലേക്കുള്ള ഇന്റർലോക്ക് വിരിച്ച വഴിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കപ്പോൾ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളെ കടക്കാം. 3700 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1650 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്. അതിൽ 3 ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ബോക്സി ടൈപ്പ് എലവേഷൻ ആണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അതിൽ ഇഷ്ടിക പോലുള്ള ഒരു ടെക്സ്ചർ വർക്കാണ് ആ സെന്ററിൽ കാണുന്നത്. 100% ഫ്ലഡ് ബാധിക്കാത്ത ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിലായി വലിയൊരു സ്ലൈഡിംഗ് ഗേറ്റും ചെറിയൊരു ഫോൾഡിംഗ് ഗേറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വളരെ വിശാലമായിട്ടുള്ള ഒരു മുറ്റത്തേക്ക് തന്നെയാണ്. കാണുന്നത് പോലെ വീടിന്റെ മുറ്റം മുഴുവനായും കളപ്പാകലാണ് വിരിച്ചിരിക്കുന്നത്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്യാസും കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ട് വലിയൊരു കാർ പോർച്ച് തന്നെയാണ് വീടിന് മുന്നിലായി നൽകിയിരിക്കുന്നത്. കൂടാതെ അഡീഷണൽ 2 വണ്ടി പാർക്കാനുള്ള സൗകര്യം നമുക്ക് വീടിന് മുന്നിൽ ലഭിക്കുന്നുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ചോയ്സ് പ്രോപ്പർട്ടീസിന്റെ നമ്പറുമായി ബന്ധപ്പെടുക. നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വലിയൊരു സിറ്റ് ഔട്ട് തന്നെയാണ് വീടിന് മുന്നിലായി നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ട് പൂർണ്ണമായും ഗ്രാനൈറ്റിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടില്ല, എന്റെ തൊട്ട് റൈറ്റ് സൈഡായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്ന മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആഞ്ഞിലിയിലുമാണ്. മെയിൻ ഡോറിന്റെ ദർശനം നൽകിയിരിക്കുന്നത് കിഴക്ക് ദിക്കിലേക്കുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലൊക്കെ തന്നെയാണ്. കണ്ടില്ലേ, വലിയൊരു ടി വി യൂണിറ്റ് ഈ ലിവിംഗ് ഏരിയയിലായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയൊരു കോർണർ സെറ്റിയും സോഫയും ഒക്കെ ഇടാനുള്ള സ്പേസ് നമുക്ക് ഈ ലിവിംഗ് ഏരിയ ലഭിക്കുന്നുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള വലിയൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. 8 പേർക്കോ 10 പേർക്കോ ഇരിക്കാവുന്ന വലിയൊരു ഡൈനിങ് ടേബിൾ നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാം. ഈ ഡൈനിങ് ഏരിയയിലും മനോഹരമായി തന്നെ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ അതിന്റെ താഴെ ഭാഗത്തായിട്ട് ചെറിയൊരു കബോർഡ് വർക്കും നൽകി ഭംഗിയാക്കിയിട്ടുണ്ട് വാഷ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആയിട്ടാണ് മെയിൻ കിച്ചൺ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം നൽകിയിട്ടുണ്ട്. വലിയൊരു ഇലക്ട്രിക് ചിമിനിയും ഈ കിച്ചണിലായി പ്ലേസ് ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയുമായി മാക്സിമം സ്റ്റോറേജ് സ്പേസ് എല്ലാം ഈ മെയിൻ കിച്ചണിൽ നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നമ്മൾ കയറുന്ന ഭാഗത്തായിട്ട് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിന്റെ തൊട്ട് മുകളിലായിട്ട് ഭംഗിയുള്ള 3 ഹാംഗിംഗ് ലൈറ്റുകളും പ്ലേസ് ചെയ്തിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് കിച്ചണിൽ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഈ പ്രധാന കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു വർക്ക് ഏരിയയുടെ ഭാഗത്തേക്കാണ്. അതിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഫുൾ കവേർഡ് ആയിട്ടുള്ള വർക്ക് ഏരിയ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വർക്ക് ഏരിയയിലെ ഒരുപാട് ഡോർ കൂടി നമുക്ക് വീണ്ടും റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങാം. അതായത് വടക്കിഴക്ക് മൂലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലത്ത് തന്നെയാണ് കിണറിന്റെ സ്ഥാനവും നൽകിയിരിക്കുന്നത്. അതായത് 100% വാസ്തുപ്രകാരം തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ പ്രധാന വാട്ടർ സോഴ്സ് വരുന്നത് കിണറുവെള്ളം തന്നെയാണ്. കൂടാതെ പൈപ്പ് കണക്ഷൻ എടുക്കാനുള്ള പ്രൊവിഷനും ഈ വില്ലയിൽ അവൈലബിൾ ആണ്. വർക്ക് ഏരിയയിലെ മറുഭാഗത്തെ ഡോർ കൂടി നമുക്ക് വീണ്ടും ബാക്ക് സൈഡിലേക്ക് ഇറങ്ങാം. കണ്ടില്ലേ, വലിയൊരു അലക്കല്ലെല്ലാം ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് വീടിന് ചുറ്റും ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചോയ്സ് പ്രോപ്പർട്ടീസിന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ വീട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 ബെഡ്റൂം വരുന്ന ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കണ്ടില്ലേ, ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം 15 അടി നീളവും 13 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിന്റെ വലിപ്പം നൽകിയിരിക്കുന്നത്. മനോഹരമായി തന്നെ ഫോൾ സീലിംഗ് വർക്കും ഈ ബെഡ്റൂമിൽ കൊടുത്തിട്ടുണ്ട്. വലിയൊരു കബോർഡ് വർക്ക് തന്നെ ഈ ബെഡ്റൂമിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഈ കോർണറിലായിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ ഒരു ബാത്റൂം തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് സെറ എന്ന ബ്രാൻഡേതാണ്. നമ്മളങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒന്ന് പോയി നോക്കാം. നമ്മൾ നേരത്തെ കണ്ട പോലെ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറി നമ്മൾ മുകളിലേക്ക് എത്തുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയയിലേക്ക് തന്നെയാണ്. അപ്പർ ലിവിംഗ് ഏരിയ, യൂട്ടിലിറ്റി ഏരിയ, 2 ബെഡ്റൂം, 2 ബാത്റൂം, 1 ബാൽക്കണി എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഈ അപ്പർ ലിവിംഗ് ഏരിയയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ മനോഹരമായി തന്നെ ഈ അപ്പർ ലിവിംഗ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഒന്ന് പരിചയപ്പെടാം. ഫുൾ കവേർഡ് ആയിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷനും വാഷ് ബേസിൻ വെക്കാനുള്ള ഒരു പ്രൊവിഷനും നമുക്ക് ഈ യൂട്ടിലിറ്റി ഏരിയയിൽ ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ സൈഡിലെല്ലാം ഗ്രില്ലാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ടെറസിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അത് പൂർണ്ണമായും സ്ക്വയർ ട്യൂബിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്കിനി ഈ വീട്ടിലെ 2-ാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. നമ്മൾ താഴത്തെ കണ്ട അതേ വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം 15x13 ബെഡ്റൂമിന്റെ വലിപ്പം നൽകിയിരിക്കുന്നത്. മനോഹരമായി തന്നെ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. വലിയൊരു കബോർഡ് വർക്ക് തന്നെ ഈ ബെഡ്റൂമിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വാർഡ്രോബ് കൂടാതെ വലിയൊരു ഡ്രസ്സിംഗ് ടേബിളും ഇവിടെ നൽകിയിട്ടുണ്ട്. അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയൊരു ബാത്റൂം തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കിനി ഈ വീട്ടിലെ അവസാനത്തെ ബെഡ്റൂമായ 3-ാമത്തെ ബെഡ്റൂം കൂടി ഒന്ന് പരിചയപ്പെടാം. നല്ല ലെങ്ത്തിലുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം 14.5 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിന്റെ വലിപ്പം വരുന്നത്. ഭംഗിയായി തന്നെ ഈ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിട്ടുണ്ട്. വലിയൊരു കബോർഡ് വർക്കും ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിളും തന്നെ ഈ ബെഡ്റൂമിലും നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഈ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അതിന്റെ തൊട്ട് സൈഡിലായിട്ടാണ് ഡ്രസ്സിംഗ് ടേബിൾ എല്ലാം നൽകിയിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം തന്നെ ഇവിടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സെറ ബ്രാൻഡേതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ ഓൾമോസ്റ്റ് ഈ വീട്ടിലെ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. നമുക്കിനി അവസാന ഭാഗമായ ബാൽക്കണി കൂടി ഒന്ന് പരിചയപ്പെടാം. നല്ല സ്പേഷ്യസ് ആയ ഒരു ബാൽക്കണി തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ, വീടിന്റെ ഫ്രണ്ടിലേക്കാണ് അതിന്റെ ഫേസിംഗ് വരുന്നത്. നമുക്കിനി ഈ വീടിന്റെ വിലയിലേക്ക് കടക്കാം. 3,700 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1,650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. കാക്കനാട് പുക്കാട്ടുപടിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെ നിൽക്കുന്ന ഈ വീട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ചോയ്സ് പ്രോപ്പർട്ടീസിന്റെ നമ്പറുമായി ബന്ധപ്പെടുക. നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഇതുപോലെ മനോഹരമായ വ്യത്യസ്തമായ വീടിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye-bye.